ഹലോ, അസ്സലാമലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും? വർത്തമാനങ്ങളൊക്കെ സുഖം തന്നെയല്ലേ? ഇപ്പം ഇവിടെ കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഇങ്ങനെ പോകണം. അപ്പം ഇന്ന് രാവിലെ ഇന്നലെ തിരുമ്പിയില്ല കേട്ടോ. കാക്കാക്ക് ഇപ്പോൾ മറ്റേ ഇരുമ്പിൻ്റെ കടയിലേക്ക് പോകൽ തുടങ്ങിയപ്പോൾ നല്ല തീരെ വയ്യ കേട്ടോ. പണിക്ക് മേലും കൈയും വേദനയാണ്. നല്ല ഏറ്റാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. അപ്പോൾ കാക്ക ഇപ്പോൾ ആ പണിക്ക് തന്നെ പോകില്ല. ഇപ്പോൾ മീൻ കച്ചവടത്തിനാണ് കേട്ടോ പോണത്. അപ്പോൾ അതാട്ടോ, ഇന്നലെ എന്നിട്ട് ആസ്പത്രിക്ക് പോയ കാരണം മക്കൾ ഇന്നലെ തിരുമ്പിയില്ല. അപ്പം ഇന്ന് തിരുമ്പാണ്ടായിരുന്നു, ഒരുപാട് തിരുമ്പാണ്ടായിരുന്നു. അപ്പോൾ അതാട്ടോ ഒരു ലോഡ് തിരുമ്പിട്ടു രാവിലെ. എന്നിട്ടിപ്പോൾ ചോറും കൂട്ടാനൊക്കെ ആയിട്ടോ. തിരുമ്പല കഴിഞ്ഞപ്പോൾ ഞാനിപ്പോഴാണ് കാണിക്കുന്നത്. അപ്പോൾ ഞാനൊരു വൈതനങ്ങ ഉണ്ടായത് കാണിച്ചു തരാൻ വേണ്ടി നമുക്ക് അതുണ്ട്. ഒരു ആപ്പിളിൻ്റെ പോലത്തെ ആകൃതിയുള്ളൊരു വൈതനങ്ങ. പക്ഷേ വൈതനങ്ങ അങ്ങനെ ആവലില്ലല്ലോ ഉണ്ടോ. ഇത് എൻ്റെ തുണക്കാരത്തിലോടുന്ന് തെയ്യ് തന്നിട്ട് ഞാൻ ഉണ്ടാക്കിയതാട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കിയത് ഇതൊന്ന് കാണിച്ചു തരാം. അതിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ ഇവിടെ എന്തുണ്ടാക്കിയാലും നിങ്ങൾക്കൊന്ന് കണ്ടോട്ടെ വെച്ചിട്ട് കണ്ടോ. ശരിക്കും ആപ്പിളിൻ്റെ ആകൃതിട്ടാണ്ട് ഒരു ഉരുണ്ട് കണ്ടോ. പൊട്ടിച്ചിട്ടൊന്നുമില്ല, നാളുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ പൊട്ടിച്ചു. അപ്പോൾ അതൊന്നും കാണിച്ചില്ല. അപ്പോൾ അതെല്ലാം ഭംഗിയില്ല കാണാൻ. അപ്പോൾ അതൊന്ന് കണ്ടോക്കി. നല്ല രസമുണ്ട്. പക്ഷേ ഇതിൻ്റെ ഭംഗി കണ്ടപ്പോൾ ഞാനിതിങ്ങനെ ഒരു ഉരുണ്ടിട്ട് നല്ല ഭംഗിയില്ല കാരണം കണ്ടോ, ഒരു കയ്യിരിക്കുന്നുണ്ട്. അപ്പോൾ ഒന്നാകെ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ, 3 തെയ്യുന്നു. നാളെ ഒന്നുണ്ടായി. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് കണ്ടോക്കി. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണ് വെച്ചാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട കേട്ടോ. താത്താൻ്റെ ചാനലൊന്ന് വന്ന് കണ്ടോക്കി നിങ്ങൾ. അപ്പോൾ കമൻറ്റ് എല്ലാവരും ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്താ പറയുക, ഇതുണ്ടോ ഞാനന്ന് മേടിച്ചപ്പില്ലാത്തയൊക്കെ നല്ല വലുതായിരിക്കുന്നു കേട്ടോ. പിന്നെ നല്ല വെയിലായിട്ടോ. അപ്പോൾ അവിടെ അയ്യപ്പൻ വിളക്കൊക്കെ തുടങ്ങി കേട്ടോ ഞങ്ങളിവിടെ പാടത്ത്. അപ്പോൾ അവിടെയൊക്കെ ഇതുണ്ടോ വെട്ടി വൃത്തിയാക്കിട്ടോ മിഷ്യൻ വെച്ച് ഒക്കെ ഇതാക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ അയ്യപ്പൻ വിളക്കൊക്കെ ഉണ്ടാകുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ 27 അങ്ങനെ എന്തോ തോന്നുന്നു. അപ്പോൾ ഇതുണ്ടോ നല്ല രസമുള്ള പോകും. പിന്നെ ഞങ്ങളെ കിണറ്റിലത്തെ വെള്ളം ഇതാ കുറഞ്ഞു കേട്ടോ. ഇതുണ്ടോ ഇത് അത്രയും ഒരു കൊലുക്ക് കുറഞ്ഞു. മഴ പോയാൽ അപ്പോൾ കുറയും. പാടത്തെ വെള്ളം വറ്റിയൊന്നു കുറേച്ച് എന്നിട്ടാണ് അയ്യപ്പൻ വിളക്ക്. അപ്പോൾ അതാട്ടോ. അപ്പോൾ ഇത് കുറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഒരു കോലിക്ക് അപ്പോൾ നിറച്ച് പുല്ലൊക്കെ വന്നിരിക്കണു. കാക്ക അവിടെ ഉണ്ടായിരുന്നില്ലല്ലോ. രാവിലെ പണിക്ക് പോയാൽ 9 മണിയാകുമ്പോഴത്തേനേ വരുള്ളൂ. രാത്രി 9 മണിക്കേ വരുള്ളൂ കേട്ടോ. രാവിലെ 9 മണിക്ക് പോയാൽ ഇപ്പോൾ മീനോട്ട് പോവുക 2 ദിവസമായിട്ട്. അപ്പോഴത്തേന് കാക്കാക്ക് വെയ്യാണ്ടായിട്ട് ആസ്പത്രിക്ക് കൊണ്ടുപോയി. എന്നിട്ടിപ്പോൾ ഏതൊക്കെ ഉണ്ടെന്ന് ഗുളികയൊക്കെ കഴിച്ചിട്ടാണ് പോകണത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എൻ്റെ വൈതനങ്ങ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വന്നതാണ്. പിന്നെ ചോറും കൂട്ടാനും കുമ്പളങ്ങ കറിയൊക്കെ ആയിട്ടോ. മീൻ വറുക്കുകയും ചെയ്തു. മീൻ കൊണ്ട് പോകണ കാരണം മീൻ വറുത്തു. അപ്പോൾ ഒന്ന് കണ്ടോക്കി. ചോറ് വെന്തതൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇതാ കുടുന്ന് വെച്ചിട്ട് കേട്ടോ. എന്താ ചോറ്, മീൻ വറുത്തത്, രാവിലത്തെ ചെറുപയർ കറി, കുമ്പളങ്ങ കറി, പിന്നെ അതാ ചപ്പാത്തി, അച്ചാറ്, ചോറ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും കണ്ടിട്ട് ഒന്ന് ഇഷ്ടമാവുകയാണ് വെച്ചാൽ ലൈക്ക് ചെയ്യും സബ്സ്ക്രൈബ് ചെയ്യും. നിങ്ങളെ ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് വിട്ടു കൊടുക്കിട്ടോ. കമൻറ്റ് ചെയ്യണം. ഫ്രണ്ട്സുകൾ നാളെ വേറെ വീഡിയോയിട്ട് വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും. നല്ല ഭംഗിയില്ല, ശരിക്കും ആപ്പിളിൻ്റെ പോലെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയില്ല, ശരിക്കും ആപ്പിളിൻ്റെ പോലെ ഉണ്ട് കേട്ടോ.